ഹായ് ഫ്രണ്ട്സ്, അപ്പം ബേർഡ്സ് ഓഫ് ആഫ്രിക്കയുടെ ഫസ്റ്റ് ബേർഡ്സിനെ നമ്മൾ കണ്ടു. സെക്കൻഡ് നമ്മൾ ഈ ഒരു പാത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതൊക്കെ എന്ത് രസമായിട്ട് അവർ ചെയ്തിരിക്കുന്നതല്ലേ. ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു പോണ്ട് ഉണ്ട്. ഇവിടെ ഒരുപാട് പക്ഷികൾ, നമ്മുടെ നാട്ടിലെ താറാവിൻ്റെ ഒക്കെ പോലത്തെ ഡക്ക്, പിന്നെ കൊക്കിനെ കണ്ടില്ലേ, ക്രെയിൻസ് എന്ന് പറയും അത്, പിന്നെ ഫ്ലെമിംഗോ, അങ്ങനത്തെ പക്ഷികളെല്ലാം ഗ്രൂപ്പായിട്ട്, ഒറ്റയ്ക്ക് അതൊരിക്കലും ഉണ്ടാവില്ലല്ലോ, കൂട്ടം കൂട്ടായിട്ടല്ലേ ഉണ്ടാവുന്നത്. അപ്പോൾ അതെല്ലാം ഇവിടെ ഇങ്ങനെ നീന്തി തുടിക്കുന്നുണ്ട്. അത് കണ്ടോ, അവിടെ കരയിൽ ഫ്ലെമിംഗോസും ഇവിടെ ബ്ലാക്ക് കളറിൽ ഡക്ക് പോലത്തെ ഫിഷും ഉണ്ട് കൂടെ. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ തന്നെ കയറി പോകുമ്പോൾ തന്നെ ഇത് കണ്ടപ്പം ഇത് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അകത്തേക്ക് കയറിയിട്ടില്ല. ഈ പോണ്ട് കണ്ടപ്പം അതിങ്ങനെ ഫ്രീ ആയിട്ട് എന്ത് രസമായിട്ട്, ഒന്നിനും പേടിയില്ലാതെ അത്രയും ഫ്രീഡത്തോടു കൂടി ഇങ്ങനെ നീന്തി പോവാണ്. കുളിക്കുന്നു, ഫിഷിനെ പിടിക്കുന്നു, മറ്റേ ബാക്കിയുള്ളവർ കരയിൽ കയറി വെയിൽ കൊള്ളുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കത് ഷൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ കൊച്ചു പിള്ളേരുണ്ട്, ചെറുത് മുട്ട വിരിഞ്ഞ് വന്ന ചെറിയ ചെറിയ ബേർഡ്സ് എല്ലാം ഉണ്ട്. അതിനെ ട്രെയിനിങ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് അവിടെ കാണാം. അപ്പം പിള്ളേർ ഇത് കണ്ടപ്പോൾ പിള്ളേർക്ക് അത് കാണണം എന്ന് പറഞ്ഞ് അവിടെ നിന്നപ്പോൾ ഞാനും അതിൻ്റെ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്തു. അതിങ്ങനെ നീന്തി പോകുമ്പോൾ ആ ഓളങ്ങൾ കണ്ടാൽ തന്നെ എന്ത് ഭംഗിയാണ്. അപ്പം ഇവിടെ കാണുന്ന ഫ്ലെമിംഗോസ്, അതുപോലെ ഓരോ ടൈപ്പ് ആഫ്രിക്കൻ ബേർഡ്സിൻ്റെ എല്ലാ ഡീറ്റെയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇവർ. അപ്പം അത് നമുക്ക് ഇത് ജസ്റ്റ് ഇങ്ങനെ ബേർഡ്സിനെ കണ്ടു പോകാൻ മാത്രമല്ല, നമുക്ക് ഒരുപാട് നോളജ്, റിസർച്ചൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇത് കണ്ടോ, വാട്ട് ഈസ് വെറ്റ്ലാൻഡ്, എന്താണ് വെറ്റ്ലാൻഡ്, അതിൻ്റെ ഫുഡ് ചെയിൻ, അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറ്റ്ലാൻഡിൽ കാണുന്ന ബേർഡ്സ് ഏതൊക്കെയാണെന്നുള്ള അതിൻ്റെ ഡിസ്പ്ലേ ഉണ്ട്. അപ്പം ഈ ഡക്ക് പോലെ ഇരിക്കുന്ന ബേർഡ്സാണ് അവിടെ നീന്തി പോകുന്നത്. വൈറ്റ് ഉണ്ടോ, ബാക്ക്ഡ് ഡക്ക്. അപ്പം അതാണ് അവിടെ ഉള്ളത്. അപ്പം അതിൽ കുറച്ച് ബേർഡ്സൊക്കെ അവർക്ക് കിട്ടിയതൊക്കെ അവർ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ബാക്കി ഡീറ്റെയിൽ എല്ലാം ഇവിടെ ഫോട്ടോസിൽ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പം നല്ല പിള്ളേരൊക്കെ അവിടെ തന്നെ നിൽക്കുക. ഇത് കണ്ടോ, മഡ് എൻജിനീയേഴ്സ് എന്നാണ് അവർ ഫ്ലെമിംഗോസിന് പറഞ്ഞിട്ടുള്ളത്. അറബിക്കിലും ഇംഗ്ലീഷിലും അതിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്. അതിൻ്റെ എഗ്ഗ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി, പിന്നെ അവരെ നമുക്ക് ഒബ്സേർവ് ചെയ്യാം. കണ്ടോ, ഇതാണ് അതിൻ്റെ കുട്ടികളും അതിൻ്റെ ഒരു ഗ്രൂപ്പ്, ആ ഒരു ഫാമിലി ഫുള്ളായിട്ട് അവിടെ ഉണ്ട് ബേർഡ്സിൻ്റെ. പിന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങളും, അതിൻ്റെ കാലിൻ്റെയും ചിറകിൻ്റെ ഒക്കെ പ്രത്യേകത ഫീച്ചേഴ്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് സെറ്റ് ചെയ്ത ആ റോക്കും ട്രീസും അതെല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട്. ശരിക്കും നാച്ചുറലായിട്ട് എങ്ങനെയാണോ ആ ബേർഡ്സ് കഴിയുന്നത് അതേപോലെ അതിൻ്റെ ഒരു മാസ്റ്റർ പീസ് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് യാതൊരു രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടിലകപ്പെട്ടെന്നുള്ള ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. കണ്ടില്ല എന്ത് ഫ്രീഡത്തോടു കൂടെയാണ് പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, അവരൊരിക്കലും ഇങ്ങനെ ഒറ്റയായിട്ട് നിൽക്കില്ല, ഗ്രൂപ്പായിട്ട്. ഒരെണ്ണം പോയാൽ ഞാൻ അതിൻ്റെ കൂട്ടത്തിലെല്ലാം കൂടെ അങ്ങ് പോകും. അതിപ്പോൾ നമ്മുടെ നാട്ടിലെ താറാവാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. മഡ് എൻജിനീയേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ ഈ ചെളിയിലാണ് അവർക്ക് താല്പര്യം. ഇങ്ങനെ അധികം ഈ വെറ്റ് ലാൻഡ് എന്ന് പറഞ്ഞാൽ അധികം ആഴമില്ലാത്ത ലാൻഡാണ്, സോയിലാണ്, കൂടാതെ അതിൻ്റെ കൂടെ വെള്ളം ഉണ്ടാവും. അങ്ങനത്തെ സ്ഥലത്താണ് ഈ ഫ്ലെമിംഗോസ് അതുപോലെ ഡക്കൊക്കെ ഉള്ളത്. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ ഏരിയയാണ് ഇത്. ഇവിടെ ഇങ്ങനെ നാച്ചുറലായിട്ട് തന്നെ മരങ്ങൾ വെട്ടിയിട്ട പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് കടക്കാനൊന്നും പറ്റില്ല, പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് ബേർഡ്സിനെ നിരീക്ഷിക്കാം. നല്ല ഒബ്സർവേഷൻ സ്കില്ലൊക്കെ ഉള്ളവർക്ക്, ഈ ബേർഡ്സിനെ കുറിച്ച് പഠിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല യൂസ്ഫുൾ ആവും. അവർ അതിൻ്റെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ നിരീക്ഷിച്ച് ക്യാമറയിലൊക്കെ എടുത്ത് പിന്നീട് റിവൈസ് ചെയ്യാനും റിസർച്ച് ചെയ്യാനും ഒക്കെ അവർക്ക് സാധിക്കും. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടോ കാടുകൾ. അപ്പം ഞാനതിങ്ങനെ സ്പീഡിലൊന്ന് ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ചു